ഹലോ വെൽക്കം ബാക്ക് എല്ലാവർക്കും ഇറ്റ്സ് പി എസ് സിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സുസ്വാഗതം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഇലക്ട്രോണിക്സിൻ്റെ സ്റ്റഡി പ്രിപ്പറേഷനെ കുറിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് ഡേയ്സിൻ്റെ ടോപ്പിക്സൊക്കെ കഴിഞ്ഞു. നാല് ദിവസം ടോപ്പിക്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അഞ്ചാമത്തെ ദിവസത്തെ ടോപ്പിക്കാണ് തരാനായിട്ട് പോകുന്നത്. ഇതിൽ ആദ്യത്തെ മൂന്ന് ദിവസത്തെ ടോപ്പിക്സ് ബേസ് ചെയ്തിട്ടുള്ളൊരു മോക്ക് ടെസ്റ്റ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നില്ലെങ്കിൽ നമ്മളുടെ ചാനലിൽ മെയിനായിട്ട് ഇലക്ട്രോണിക്സ് ആരെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലേലിസ്റ്റിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇലക്ട്രോണിക്സുകാർക്ക് അല്ലാത്ത ജോബ് അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക്സുകാർക്ക് ബാക്കിയുള്ള സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സബ്ജക്റ്റുകാർക്കുള്ള ജോബ് അപ്ഡേറ്റ്സാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്തത്. അത് ജോബ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞുള്ളൊരു സെക്ഷൻ ഉണ്ട്, ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജോബ് അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതല്ലാത്ത ആളുകൾ ഇലക്ട്രോണിക്സ് ആരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പ്ലേലിസ്റ്റിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടിരിക്കും. സപ്പോസ് ടെക്നീഷ്യൻ ഗ്രേഡ് നിങ്ങൾ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സുകാർക്കുള്ള ജോബ് അപ്ഡേറ്റ്സും ടോപ്പിക്സുകളെല്ലാം തന്നെ നമ്മൾ വേറെ പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറിയിട്ട് ചെക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചാനൽ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. സെമി കണ്ടക്ടർ മെറ്റീരിയൽസ് കോമ്പണൻസ് ആസ് ഡയോഡ്സ് ആൻഡ് സെനേഴ്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മെയിനായിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. ഫസ്റ്റ് ടോപ്പിക്ക് പി എൻ ജംഗ്ഷൻ, അതിൽ ഫോർവേഡ് ആൻഡ് റിവേഴ്സ് ബയാസിങ് ഓഫ് ഡയോഡ്സ്. നമുക്കറിയാം ഡയോഡ് എന്ന് പറയുന്നത് ടു ടെർമിനൽ ഡിവൈസാണ്. അതിൻ്റെ സിമ്പിൾസൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എങ്ങനെയാണ് ഡയോഡ് ഉണ്ടാക്കുക എന്നുള്ളവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. എന്നാലേ നമുക്കത് എങ്ങനെയാന്നുള്ളത്, എങ്ങനെ ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആ ഡയോഡിൽ പിയും എൻ്റെ ടൈപ്പ് മെറ്റീരിയൽസ് തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമ്മൾ ഡയോഡ് ഉണ്ടാക്കുന്നവിടെ നിന്ന് മുതൽ മനസ്സിലാക്കണം. ഡയോഡ് വർക്കിംഗ് ആവണമെന്നുണ്ടെങ്കിൽ ഫോർവേഡ് ബയാസ്ഡ് കണ്ടീഷനിലാണ് പറ്റുക. റിവേഴ്സ് ബയാസിങ്ങിൽ ഡയോഡ് വർക്കാവില്ല എന്നുള്ള കണ്ടീഷൻസ് അതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. അതുപോലെ ഫോർവേഡ് ബയാസിങ് പഠിക്കുന്ന സമയത്ത് അതിൽ നമ്മൾ പറയുന്നുണ്ട് ഓരോ 10 ഡിഗ്രി സെൽഷ്യസ് കൂടുമ്പോഴും -2.5 mV വെച്ച് വാല്യൂ ഡിക്രീസ് ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ റിവേഴ്സ് ബയാസിങ്ങിലും അങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്യണം. അതുപോലെ ഇൻ്റർപ്രിട്ടേഷൻ ഓഫ് ഡയോഡ് സ്പെസിഫിക്കേഷൻസ്, ഡയോഡിനെ നമ്മൾ കുറേ PIV അങ്ങനെയൊക്കെ പറഞ്ഞുള്ള കുറേ കാര്യങ്ങളൊക്കെ കുറേ സ്പെസിഫിക്കേഷൻസ് പറയുന്നുണ്ട്. നമ്മൾ റെക്റ്റിഫയറൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ ഈ ഡയോഡിനെ തന്നെ നമ്മൾ റെക്റ്റിഫയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറേ സ്പെസിഫിക്കേഷൻസ് വരുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, അല്ല ടെമ്പറേച്ചർ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഓരോന്നിനും ഇത്ര പറ്റുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഡയോഡിൻ്റെ സ്പെസിഫിക്കേഷൻസൊക്കെ നോക്കുക. പ്രത്യേകിച്ച് അതിലുള്ള ടെർമിനോളജീസ് തന്നെയാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. ഇത് ഓരോന്നും എന്താണെന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക, കാരണം അത് ഡെഫിനിഷനായിട്ട് തന്നെ ചോദിക്കാം. പിന്നെ ഫോർവേഡ് കറണ്ട് ആൻഡ് റിവേഴ്സ് വോൾട്ടേജ് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് നമ്മൾ റെക്റ്റിഫയർ ബന്ധപ്പെട്ട് ഒരു PIV പറയുന്നുണ്ട്. അത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്, കാരണം പലതവണ അത് PIV ചോദിച്ചിട്ടുള്ളത് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്പെസിഫിക്കേഷൻ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ജസ്റ്റ് പറഞ്ഞു പോകുന്നുള്ളൂന്നുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അതിൽ പഠിക്കാനായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ അടുത്തത് വരുന്നത് റെക്റ്റിഫയർ കോൺഫിഗറേഷൻസ്. റെക്റ്റിഫയർ നമുക്ക് ഹാഫ് വേ റെക്റ്റിഫയർ ആയിട്ടും ഫുൾ വേ റെക്റ്റിഫയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഫുൾ വേവ് തന്നെ നമ്മൾ രണ്ടായിട്ട് പറയുന്നുണ്ട്, ബ്രിഡ്ജ് റെക്റ്റിഫയറും പിന്നൊന്ന് സെൻറ്റർ ടാപ്പ് റെക്റ്റിഫയർ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിലുള്ള കുറേ പ്രധാനപ്പെട്ട പോയിൻറ്റുകളുണ്ട്. നമ്മൾ പീക്ക് ഇൻവേഴ്സ് വോൾട്ടേജ് പോലെ തന്നെ വേറെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അതിൽ നമ്മൾ RMS വാല്യൂ വരുന്നുണ്ട്, അതുപോലെ പീക്ക് വാല്യൂ വരുന്നുണ്ട്, ഫോം ഫാക്ടർ വരുന്നുണ്ട്, പീക്ക് ഫാക്ടർ വരുന്നുണ്ട്. ഒക്കെയാണ് പീക്ക് ഫാക്ടർ ഈ അടുത്ത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞങ്ങൾക്ക് കണ്ടൊരു ഓർമ്മയുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് ആ ഒരു സെക്ഷൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അതിൻ്റെ എഫിഷ്യൻസീസിൻ്റെ ആ ഒരു കറക്റ്റ് വാല്യൂസൊക്കെ ഒന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ന്യൂമറിക്കൽസ് എല്ലാം തന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഫിൽറ്റർ കോമ്പണൻസ്, AC കോമ്പണൻസ് ഇല്ലാതെ നമുക്ക് പ്യുവർ ആയിട്ടുള്ള DC കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ പ്യുവർ ആയിട്ടുള്ള DC കിട്ടുന്നതിനുണ്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പറയുന്ന ഫിൽറ്റർ എന്ന് പറയുന്നത്. ഫിൽറ്റർ കുറേയാണ് നമ്മൾ പറയണ്ടല്ലോ. നമ്മൾ കപ്പാസിറ്റി ഫിൽറ്റർ, പൈ ഫിൽറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇൻഡക്റ്റർ ഫിൽറ്ററൊക്കെ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഓരോന്ന് എന്തിനാന്നുള്ളതൊന്ന് നോക്കി വയ്ക്കാം. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് വർക്കിംഗ് പ്രിൻസിപ്പൽസ് ഓഫ് സെനർ ഡയോഡ് വരാക്ടർ ഡയോഡ്, അതിൻ്റെ സ്പെസിഫിക്കേഷൻസും അപ്ലിക്കേഷൻസും. സെനർ ഡയോഡ് വോൾട്ടേജ് റെഗുലേറ്റർ ആയിട്ടാണ് യൂസ് ചെയ്യുന്നത് അറിയാം. രണ്ടും റിവേഴ്സ് ബയസിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ കുറച്ച് സെനാർ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം കേട്ടോ, കാരണം എല്ലാത്തിലും ഒരു ക്വസ്റ്റ്യൻ സെനാറിൻ്റെ കാണാറുണ്ട്. പിന്നെ റെഗുലേറ്റഡ് പവർ സപ്ലൈ യൂസിങ് 7-8XX സീരീസും 7-9XX സീരീസും അതിൻ്റെ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ്. പിന്നെ ഇതിൽ നമ്മൾ 7-8XX ആണെന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. പോസിറ്റീവ് വോൾട്ടേജ് കിട്ടാൻ വേണ്ടിയിട്ട് 7-8 സീരീസും നോക്കാറുണ്ട്. നെഗറ്റീവ് വോൾട്ടേജ് ആണെന്നുണ്ടെങ്കിൽ
7, 9 series. ഇപ്പോൾ 7805 പറഞ്ഞാൽ +5 volt, 7905 ആണെങ്കിൽ അത് -5 volt ആയിരിക്കും. ആ കാര്യങ്ങളൊന്ന് നോക്കി വയ്ക്കുക. റെഗുലേറ്റർ പവർ സപ്ലൈ എന്താണെന്നുള്ളത് നമുക്ക് യൂസ് ചെയ്യണം അറിയാമല്ലേ. നമ്മൾ എന്തായാലും റിപ്പിൾസ് ഒക്കെ ഉള്ള എത്ര പ്യൂരിഫൈ ചെയ്താലും അത് അത്രയും റിപ്പിൾസ് ഒക്കെ ഉള്ളതന്നെ നമുക്ക് വരുള്ളൂ. പറഞ്ഞാൽ കുറച്ചുകൂടെ റെഗുലേറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ളൊരു ഡി സി നമുക്ക് കിട്ടുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ആരും റെഗുലേറ്റഡ് പവർ സപ്ലൈ എന്ന് പറയുന്നത്, റെഗുലേറ്റർ യൂസ് ചെയ്യുന്നത്. ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് എന്ന് പറയുമ്പോൾ അതായത് ഐ സി. ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് പറയുന്നത് എന്താണ്, ഒരുപാട് കമ്പോണൻസ്, നമ്മൾ കുറേ കമ്പോണൻസ് ഒക്കെ ഇലക്ട്രോണിക്സിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ എണ്ണത്തിനൊക്കെ ഒരൊറ്റ കുഞ്ഞു ചിപ്പിലാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ്. അപ്പോൾ അതിൽ പലതരത്തിലുള്ള ഇൻ്റഗ്രേറ്റ് ചെയ്യാറുണ്ട്. VLSI, അതുപോലെ LSI, ലോ സ്കെയിൽ ഇൻ്റഗ്രേഷൻ, ഹൈ സ്കെയിൽ ഇൻ്റഗ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് ചോദിക്കാറുണ്ട് അല്ലെ, എത്ര എണ്ണം ആ ഒരു ചിപ്പിൽ എത്ര എണ്ണം കൊള്ളും. അപ്പോൾ അങ്ങനെ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 10 വരെ കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് ടൈപ്പ് ഓഫ് ഇൻ്റഗ്രേഷനാണ് അവിടെ ചെയ്യാന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ സാധാരണഗതിയിൽ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക കേട്ടോ. ഇതിൽ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്ന് പറയുന്നത് സെപ്പറേറ്റ് ടോപ്പിക്കായിട്ടല്ല തോന്നുന്നു കൊടുത്തിരിക്കുന്നത്. കാരണം 7, 8 XX 7, 9 XX ഒരു ICs ആണ്. ചിലപ്പോൾ അതായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവാൻ തോന്നുന്നു. പക്ഷേ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് എന്നുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ എത്ര എണ്ണം വരെ ഒരു കോമ്പോണൻസ് നമ്മൾ ഒരു ചിപ്പിനകത്ത് കൊള്ളുമെന്നതിനനുസരിച്ച് നമ്മൾ ഓരോ ഇപ്പോൾ ULSI അൾട്രാ ലാർജ് സ്കെയിൽ ഇൻ്റഗ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള VLSI വെരി ലാർജ് സ്കെയിൽ ഇൻ്റഗ്രേഷൻ ഒക്കെ യൂസ് ചെയ്തിട്ടാണ് അങ്ങനെ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത്. അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇത് 7, 8 XX 7, 9 XX സീരീസ് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് എന്നാണ് അവർ കൊടുത്തിരിക്കുന്നതാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടിനെ കുറിച്ച് സെപ്പറേറ്റ് പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. അടുത്ത ഏതെങ്കിലും എക്സാമിൽ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും സെക്ഷനാണ് നമ്മൾക്ക് ഇന്ന് പഠിക്കാനായിട്ട് തരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ 5 ദിവസത്തെ ടോപ്പിക്കുകൾ കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ളൊരു 3-4 ദിവസം കൊണ്ട് നമ്മൾ ഫുൾ സിലബസിലെ ടോപ്പിക്സുകൾ കവർ ചെയ്യും. ഈ കവർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ റിവിഷൻ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ടോ. മോക്ക് ടെസ്റ്റായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്തില്ല. അതേപോലെ തന്നെയാണ് ഇനിയും ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അതിട്ട സമയത്ത് ആരും വേറെ സജഷൻസ് ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ആ രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻസ് ചെയ്യാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. എന്തായാലും നമ്മുടെ എക്സാമിന് മുമ്പ് ഇതിലെല്ലാ ടോപ്പിക്സും ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റിലൊക്കെ പരമാവധി അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്നിപ്പോൾ 20 അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലൊരു 10, 12 ദിവസം നമ്മളുടെ കയ്യിൽ കിട്ടും. അപ്പോൾ ഈ 12 ദിവസത്തിനുള്ളിൽ എന്തായാലും വീണ്ടും ഒരു റൗണ്ട് കൂടെ ഒക്കെ റിവിഷൻ ചെയ്യാനുള്ള ഗ്യാപ്പൊക്കെ കിട്ടും കേട്ടോ. അത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്ന ദിവസങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ആയിട്ട് ശ്രദ്ധിക്കുക. പരമാവധി ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുന്നതൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. സിലബസ് എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇലക്ട്രോണിക്സുകാർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഇലക്ട്രോണിക്സ് ട്രേഡ് നോക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്തിട്ട് എക്സാമിന് പോവുക. എന്തായാലും പഠിത്തം തന്നെ അതിൻ്റെ 2-ാം തീയതി ആയതുകൊണ്ട് തന്നെ എക്സാം എന്തായാലും എൻ്റെ ഹാൾ ടിക്കറ്റൊക്കെ മെല്ലെ വന്ന് തുടങ്ങും. വരുന്ന സമയത്ത് നമ്മൾ എന്തായാലും അത് ചാനലിൽ കൂടെ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയുള്ള ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് സെക്ഷനിലും എഴുതാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കാണ് വീഡിയോ യൂസ്ഫുൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ മുൻപ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള സജഷൻസ് ഒക്കെ തന്നെ ഞാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സമയം കിട്ടുന്ന സമയത്ത് ഞാൻ ആ വീഡിയോസൊക്കെ ചെയ്യാം. ഒരു 3-4, 5 സജഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും നോക്കിയിട്ട് എൻ്റെ സമയം കിട്ടുന്ന പോലെ ഞാൻ അത് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക് യു.